ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സാലീസ് കിച്ചൺ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 8 പീസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലും കൂടിയുള്ള ചിക്കൻ പീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ അതിനകത്ത് ഇതേപോലെ ഒരു 7-8 പീസ് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ, ചെറിയ കഷ്ണം ചിക്കൻ മാറ്റിയാൽ നമുക്ക് സുഖമായിട്ട് ഒരു 5-6 പേർക്ക് കഴിക്കാനുള്ള ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ചിക്കനിലേക്ക് 1.25 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ 1.25 ലിറ്റർ വെള്ളം 3/4 ലിറ്റർ വെള്ളമായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാനുണ്ട്. ആ സമയം കൊണ്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി എടുക്കാം. നമ്മളുണ്ടാക്കുന്ന സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ്. അപ്പം നമുക്ക് കോണിൻ്റെ ആവശ്യമുണ്ട്. ഇതിപ്പോൾ ചെറിയ കോണായത് കാരണം 1.5 കോൺ ഞാൻ എടുക്കുന്നുണ്ട്. ഈ 1.5 കോണിൽ പകുതി കോൺ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ബാക്കി നമ്മൾ മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഇതിപ്പോൾ ഒരു 1/2 കോൺ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ വലിയ കോണാണെങ്കിൽ 1 കോണിൻ്റെ ആവശ്യമുള്ളൂ. പകുതി കോൺ നമുക്ക് ഇതേപോലെ അടിച്ചെടുക്കാം, പകുതി നമുക്ക് സൂപ്പിനകത്തേക്കും ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് ഞാൻ ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട കെട്ടാതെ ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ ആവശ്യമുള്ളത് 1 കോണും അതേപോലെ 1/2 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതുമാണ്. വെജിറ്റബിൾസിൻ്റെ അളവെല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇത്രയും വെജിറ്റബിൾസ് ചേർക്കണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. അപ്പം നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം വറ്റിയിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ചിക്കൻ ഇപ്പോൾ പാതി വേവേ ആയിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്കൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അവസാനം സോയാ സോസ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് വളരെ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. വീണ്ടും അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ചിക്കൻ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ 1.25 ലിറ്റർ വെള്ളം ഒഴിച്ചത് 3/4 ലിറ്റർ വെള്ളമായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ചിക്കൻ പീസ് എല്ലാം ഇതിനകത്തുനിന്ന് മാറ്റിയെടുക്കാം. ഇനി ചിക്കനകത്തുനിന്നുള്ള എല്ലെല്ലാം പൊടിഞ്ഞു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഈ ചിക്കൻ പീസെല്ലാം ഇതിനകത്തുനിന്ന് എടുത്ത ശേഷം ഈ സൂപ്പ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ ഇതിനകത്തിപ്പോൾ ഞാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് എല്ലോ കാര്യങ്ങളൊന്നും പൊടിഞ്ഞിട്ടില്ല. എല്ലാം നല്ല ക്ലിയർ സൂപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റാണ്. ഇതെല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കാം. ക്യാരറ്റ്, അതേപോലെ മുഴുവനായിട്ടുള്ള കോണ്, ഇതും കൂടി ചേർത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ക്യാരറ്റും കോണും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടപ്പ് വെച്ച് അടയ്ക്കുക. നന്നായിട്ട് തിളച്ചതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ക്യാരറ്റും കോണും ഒക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. അപ്പം ഇതേപോലെ ചിക്കൻ ഒന്നുകിൽ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ടോ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി വെക്കുക. ഇനിയിപ്പോൾ അതിനകത്തേക്ക് അടിച്ച് ചേർക്കാനുള്ളത് ഒരു മുട്ടയുടെ വെള്ളയാണ്. ഇതേപോലെ ഒരു മുട്ടയുടെ വെള്ളം ഞാൻ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അടിച്ച് വെക്കുവാണ്. എന്നിട്ട് അവസാനം നന്നായിട്ട് തിള വന്ന ശേഷം ഈ മുട്ടയുടെ വെള്ളം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഈ സൂപ്പിൽ ജസ്റ്റ് ഒന്ന് തിള വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് അടിച്ച് വെച്ചേക്കുന്ന കോൺ ചേർത്ത് കൊടുക്കുവാണ്. അടിച്ച കോണും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ആ ചോളത്തിൻ്റെ ഒരു ടേസ്റ്റ് മണവും ഒക്കെ അതിനകത്തേക്ക് കിട്ടും. ഇനി ആ മിക്സിയിൽ ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. കണ്ടോ, ഇതിപ്പോൾ നല്ലൊരു കളറായി വന്നില്ലേ. ഇപ്പം നന്നായിട്ട് ഇത് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റും കൂടി നമ്മൾ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അടപ്പ് മാറ്റി അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ പീസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. അതല്ല എങ്കിൽ അവസാനം സോയാ സോസ് ചേർത്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഒരുപാട് തിളച്ചങ്ങ് കുറുകി പോകണ്ട. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അത് കോൺഫ്ലോർ മിക്സാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തത്. ആ മിക്സ് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. എനിക്ക് കറക്റ്റ് അളവ് അറിയാം, അത് കാരണം ഞാനങ്ങ് ഫുൾ ചേർത്തു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കറക്റ്റ് അളവ് അറിയാൻ വയ്യെങ്കിൽ അല്പാൽപ്പമായിട്ട് കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറുകുന്നതിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഒന്ന് തിള വന്ന ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്.
ഈ മുട്ടയുടെ വെള്ള ഒരു അല്പാൽപ്പമായിട്ട് ചേർത്തിട്ട് അത് ചേർക്കുന്നതോടൊപ്പം തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നാലേ ആ മുട്ടയുടെ വെള്ള ആ സൂപ്പിൽ കിടന്ന് വെന്ത് കിട്ടുള്ളൂ. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിനകത്ത് വെള്ള കളറിൽ കാണുന്നത് മുട്ടയുടെ വെള്ള വെന്ത് കിടക്കുന്നതാണ്. ഇനി മുട്ടയുടെ വെള്ളം ഇങ്ങനെ ചേർക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പിൽ മുട്ടയുടെ വെള്ളം ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസിൻ്റെയും അതേപോലെ ഉപ്പിൻ്റെയും അളവൊക്കെ നമ്മൾ ലാസ്റ്റ് ഒന്ന് നോക്കി ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. സോയാ സോസ് അതേപോലെ ടൊമാറ്റോ സോസ് ചേർക്കുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇപ്പോൾ കണ്ടോ, നല്ലൊരു കുറുകിയ കൺസിസ്റ്റൻസി വന്നില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഞാൻ ഇതിനകത്ത് പച്ചക്കറിയുടെയും അതേപോലെ കോണിൻ്റെയൊക്കെ അളവ് കുറച്ച് കൂടുതലാക്കി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്രയും ചേർക്കാൻ ആഗ്രഹമില്ല, അതേപോലെ പച്ചക്കറിയുടെ അളവ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. അതേപോലെ ഇതിനകത്ത് സെലറിയും സ്പ്രിംഗ് ഓണിയനൊക്കെ ചേർക്കുന്നവരുണ്ട്. ഇവിടെ കുട്ടികൾക്ക് അതൊന്നും ചേർത്താലും അതിനകത്തുനിന്ന് അതവരെടുത്ത് കളയും. അപ്പോൾ അത് കാരണമാണ് ഞാനത് ചേർക്കാത്തത്. ഇനിയിപ്പം സെലറിയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടി ചേർത്തോളൂ. അതാകുമ്പോഴത്തേക്കും ശരിക്കും ഒരു ചൈനീസ് ഫ്ലേവർ നമുക്ക് കിട്ടും. ഇപ്പോൾ അടുപ്പൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്താനുള്ളത് പഞ്ചസാരയാണ്. അപ്പം നമ്മുടെ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. അപ്പം നമ്മുടെ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം. സൂപ്പൊക്കെ എപ്പോഴും നമ്മൾ ചൂടോടുകൂടി കഴിച്ചാൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് കഴിക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ പെപ്പർ പൗഡറോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഹോട്ടലിൽ ഇതൊക്കെ എത്ര ആയാലും ടേസ്റ്റ് മേക്കർ ചേർക്കും. ഇതൊന്നും ഒട്ടും പേടിക്കാതെ കുഞ്ഞുങ്ങൾക്കും വീട്ടുകാർക്കും ഒക്കെ സേഫാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സൂപ്പാണ്. സൂപ്പ് എങ്ങനെയുണ്ട്? കുടിക്കും. സൂപ്പ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?